സഞ്ചാരികൾക്ക് പരിചിതമല്ലാത്തൊരു വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നി കല്ലേലി റോഡിലാണ് മനോഹരമായി വെള്ളച്ചാട്ടം ഉള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വികസിപ്പിച്ചാൽ കല്ലേലി വെള്ളച്ചാട്ടം വലിയൊരു ടൂറിസ്റ്റ് സെൻ്ററാകും എന്നാണ് പ്രതീക്ഷ. പുറം ലോകം കാണാത്ത നിരവധി പ്രകൃതി മനോഹരമായ കാഴ്ചകളുണ്ട് പത്തനംതിട്ട ജില്ലയിൽ. അതിലൊന്നാണ് കല്ലേലിയിലെ വെള്ളച്ചാട്ടം. കോന്നി കല്ലേലി പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ കല്ലേലി വെള്ളച്ചാട്ടത്തിലെത്താം. പ്രാദേശികമായി മാത്രം ആളുകൾ എത്തുന്ന വെള്ളച്ചാട്ടമായതിനാൽ ഇപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് അല്പം സാഹസിക യാത്ര കൂടിയാണ്. മറിഞ്ഞു കിടക്കുന്ന മരങ്ങൾക്ക് മുകളിലൂടെ കയറി ഇറങ്ങി വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. ചുറ്റും മരങ്ങൾ നിൽക്കുന്ന മനോഹരമായ ഇടം. അവിടെയാണ് മുകളിൽ നിന്ന് പതിയെ താഴേക്ക് പതിക്കുന്ന കല്ലേലി വെള്ളച്ചാട്ടമുള്ളത്. നിലവിൽ പ്രദേശത്തുള്ളവർ പറഞ്ഞും കേട്ടും മാത്രം അറിഞ്ഞവരാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ വന്നവരൊക്കെ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഏറെയുണ്ട് ഇവിടെ. ആഴ്ചകളുടെ അവസാനവും പൊതു അവധി ദിവസങ്ങളിലും ഇവിടേക്കെത്തുന്ന ആളുകളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഒരുക്കിയാൽ അത് പത്തനംതിട്ടയുടെ ടൂറിസം മേഖലയ്ക്കും ഏറെ ഗുണകരമാകും. മനം കുളിർപ്പിക്കുന്ന ഇത്തരം നിരവധി സ്ഥലങ്ങൾ പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മലയോര ഗ്രാമങ്ങളിലുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി സഞ്ചാരികളെ ആകർഷിക്കാനായാൽ അത് കേരള ടൂറിസത്തിനും പുതിയൊരു മുഖം നൽകുക കൂടി ചെയ്യും. രാജീവിനൊപ്പം ശ്യാംകുമാർ, 24 പത്തനംതിട്ട.